ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഗോവയ്ക്ക മുട്ടപ്പൊരിയാണ്. അതെങ്ങനെ തയ്യാറാക്കണമെന്ന് നമുക്ക് നോക്കിയാലോ. ആദ്യം തന്നെ ഗോവയ്ക്കയ്ക്ക് വേണ്ടിയുള്ള ഒരു മിക്സ് നമുക്ക് മസാല തയ്യാറാക്കിയെടുക്കണം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1/4 ടേബിൾ സ്പൂൺ ഗരം മസാല, ഒരു ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നീളത്തിൽ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഗോവയ്ക്കയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. അത് കുറച്ച് മസാല പിടിക്കാനായിട്ട് കുറച്ച് നേരം മാറ്റി വെക്കാം. അതിനുശേഷം ഒരു ചട്ടി വെച്ച് കൊടുത്ത് അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് ഓരോ ഗോവയ്ക്കയായിട്ട് കൊടുത്ത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നന്നായിട്ട് ഫ്രൈ ആയി വരട്ടെ. അങ്ങനെ നമ്മുടെ ഗോവയ്ക്കെല്ലാം നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ മുട്ട നന്നായിട്ട് ചിക്കി പൊരിച്ചെടുക്കാം. ഞാൻ 2 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുരുമുളക് പൊടിയും ഉപ്പും ഇട്ട് കൊടുത്ത് നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം ഒരു പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് എണ്ണ ഒഴിച്ച് മുട്ട നന്നായിട്ട് ചിക്കി പൊരിച്ചെടുക്കാം. നന്നായിട്ട് മൊരിയട്ടെ. നന്നായിട്ട് മൊരിഞ്ഞ ശേഷം നമ്മൾ നേരത്തെ ഗോവയ്ക്ക വറുത്ത് മാറ്റിയ ചട്ടിയിലേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും ഈ ഗോവയ്ക്ക വറുത്തതും പിന്നെ ഈ മുട്ട പൊരിച്ചതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പുതിയ ഡിഷ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ അടുത്ത പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.